സുഹൃത്തുക്കളെ, നിസാമാണ് യാത്രാവണ്ടിയിൽ നിന്നും. ഇന്ന് കമ്പത്താണുള്ളത്. കുമളി മധുരൈ റൂട്ടിൽ കുമളിയിൽ നിന്നും 24 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമ്മൾ എത്തുന്ന സ്ഥലമാണ് കമ്പം. കൃഷികൾക്ക് പേരുകേട്ട സ്ഥലമാണ് കമ്പം അഥവാ കമ്പം വാലി. പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും പൂക്കളും ഒക്കെ ഇവിടെ കൃഷി ചെയ്യുന്നു. എന്നാൽ പ്രധാനമായും ഇവിടുത്തെ കൃഷി മുന്തിരിയാണ്. വിവിധ തരത്തിലുള്ള മുന്തിരികൾ ഇവിടെ കൃഷി ചെയ്യപ്പെടുന്നു. കമ്പത്ത് ഈ പ്രദേശത്തെത്തിയാൽ ഇത് ജെനിസ് ഗ്രേപ്സ് എന്ന ഫാമാണ്. ഇവിടെ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കുവാനുള്ള സൗകര്യമുണ്ട്, റെസ്റ്റോറൻ്റ് ഉണ്ട്, കുട്ടികൾക്ക് കളിക്കുവാനുള്ള സ്ഥലമുണ്ട്, അതുപോലെ ടോയ്ലറ്റ് സംവിധാനങ്ങളുണ്ട്. ഇതുവഴി മധുര ഭാഗത്തേക്കും തേനി, കൊടൈക്കനാൽ ഭാഗത്തേക്കൊക്കെ യാത്ര ചെയ്യുന്നവർ ഇവിടെ വാഹനം നിർത്തി ഈ മുന്തിരിത്തോട്ടമൊന്ന് കണ്ടിട്ടേ പോകാറുള്ളൂ. ഞങ്ങളും ഇതുവഴി വന്നപ്പോൾ ഇവിടെ ഇറങ്ങി തോട്ടത്തിൻ്റെ ഉള്ളിലേക്ക് കയറി. എൻ്റെ ഫാമിലിയാണത്. അവർ ഈ മുന്തിരിത്തോട്ടം ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാനും ഇതിന് ഉള്ളിലേക്ക് പോകുന്നു. വിവിധ പരുവത്തിലുള്ള മുന്തിരികളുടെ വിവിധ ഘട്ടങ്ങൾ നമുക്ക് ഈ തോട്ടങ്ങളിൽ നിന്ന് മനസ്സിലാക്കുവാൻ കഴിയും. ഓരോ ഭാഗത്തും ഓരോ പരുവത്തിലുള്ള മുന്തിരികളാണ് പൂത്തു വരുന്നതും അതുപോലെ പച്ച നിറത്തിൽ ആയി കിടക്കുന്നതും അതുപോലെ വിളഞ്ഞു പഴുത്തതുമായ മുന്തിരികൾ നമുക്ക് ഈ ഭാഗത്ത് കാണാം. ധാരാളം സഞ്ചാരികൾ ഇതുവഴി പോകുന്നവർ ഇതിന് ഉള്ളിൽ വന്നിട്ടുണ്ട്. ഇതിന് അകത്ത് തന്നെ മുന്തിരി വിൽക്കുന്നു. അതുപോലെ മുന്തിരി വൈൻ ഇവിടെ വിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഇവിടെ നിന്നും വാങ്ങിക്കാം. സീസൺ സമയത്ത് ഇവിടെ വിലക്കുറവായിരിക്കും മുന്തിരിക്ക്. എല്ലാവരും ഇവിടെ ഫോട്ടോ ഒക്കെ എടുക്കുന്ന തിരക്കിലാണ്. ഏത് ഭാഗത്ത് നോക്കിയാലും എല്ലാവരും ഫോണും ക്യാമറയും ഒക്കെ ആയിട്ട് നിൽക്കുന്നതാണ് കാണുന്നത്. ഇവരും ഇവിടെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ സഹോദരിയും അതുപോലെ വൈഫും മോളുമാണ്. നിങ്ങൾ ഇതുവഴി യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഭാഗത്ത് ഒന്നിറങ്ങി ഈ മുന്തിരിത്തോട്ടം ഒന്ന് കണ്ടുപോകണം. തമിഴ്നാട്ടിലെ തേനി ഡിസ്ട്രിക്റ്റിലുള്ള ഒരു നഗരമാണ് ഈ കമ്പം വാലി എന്ന് അറിയപ്പെടുന്നു. കേരള ബോർഡറിനോട് ചേർന്നുള്ള ഒരു പ്രദേശമാണ്. കുമളിയിലെ തൊട്ടടുത്തുള്ള പ്രദേശമാണ്. കുമളിയിലെ മലനിരകൾ ഇറങ്ങി നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഈ ടൗണിലേക്കാണ് എത്തുന്നത്. തേക്കടി മലയുടെയും അതുപോലെ വരസനാട് മലയുടെയും കൊടൈക്കനാൽ മലയുടെയും താഴ്വാരത്തുള്ള ഒരു പ്രദേശമാണ് ഈ കമ്പം. ഇവിടെ ധാരാളം ഫോട്ടോകൾ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നത് കാണാം. ഇതിന് അകത്ത് വന്നുള്ള സഞ്ചാരികൾ അവർക്ക് ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ സ്റ്റാഫുകളുണ്ട്. അവർ ഫോട്ടോ എടുത്ത് അപ്പോൾ തന്നെ പ്രിൻ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. അതുപോലെ ലൈവായിട്ട് ജ്യൂസ് ഇവിടെ ഉണ്ടാക്കി കൊടുക്കുന്നു. ഞങ്ങളും 2 ഗ്ലാസ് ജ്യൂസ് എന്തായാലും രുചിച്ച് നോക്കി. നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല മധുരമുള്ള മുന്തിരിയാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. പ്രകൃതിയും കാടും എല്ലാം ചേർന്ന ധാരാളം വീഡിയോകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത്തരം വീഡിയോകൾ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ ദയവായി ചാനൽ സന്ദർശിച്ച് വീഡിയോകൾ കാണുക. ഇത് പെരിയാർ ടൈഗർ റിസർവിലെ ജംഗിൾ ഇൻ പ്രോഗ്രാമിൻ്റെ ഒരു വീഡിയോയുടെ ഏതാനും ഭാഗമാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങളൊന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.